Hello everyone, welcome back to my channel. എൻ്റെ പേര് ലക്ഷ്മി മായ. ഞാനൊരു എക്സ് ക്യാബിൻ ക്രൂ മെമ്പറാണ്. ഞാൻ കിങ്ഫിഷർ, ഗോയർ, എയർ ഇന്ത്യ, എത്തിഹാദ് എയർവേസ് ആൻഡ് ജെറ്റ് എയർവേസിലെ ക്യാബിൻ ക്രൂ ആയിട്ട് ഫ്ലൈ ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഈസ് ഗോയിങ് ടു ബി അബൌട്ട് ക്യാൻ പീപ്പിൾ ഹു ഹാവ് ഐ ഇഷ്യൂസ് ബിക്കം എ ക്യാബിൻ ക്രൂ. കണ്ണിൻ്റെ പ്രശ്നമുള്ളവർക്ക് ക്യാബിൻ ക്രൂ ആകാൻ സാധിക്കുമോ? സ്പെക്സ് സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ക്യാബിൻ ക്രൂവിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടാറുണ്ട്. സോ ഐ തോട്ട് ഓഫ് മേക്കിംഗ് എ വീഡിയോ അബൌട്ട് ദ സെയിം. സോ സാധാരണ കാണപ്പെടുന്ന ഐ ഇഷ്യൂസ് ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി ക്യാബിൻ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യാം. സോ ഇഫ് യു ഹാവ് ഷോർട്ട് സൈറ്റഡ്നെസ്, ലോങ് സൈറ്റഡ്നെസ് വിച്ച് ക്യാൻ ബി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ പവേർഡ് ഗ്ലാസസ് വെച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ണിൻ്റെ പ്രശ്നമുള്ളവർക്കെല്ലാം ക്യാബിൻ ക്രൂ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇഫ് യു ഹാവ് ഷോർട്ട് സൈറ്റഡ്നെസ് വിച്ച് കനോട്ട് ബി കറക്റ്റഡ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ക്യാബിൻ ക്രൂ ആവാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം, കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവർക്കും ക്യാബിൻ ക്രൂ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ക്യാബിൻ ക്രൂ ഇൻ്റർവ്യൂവിന് നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ യു വിൽ ഹാവ് എ മെഡിക്കൽ ടെസ്റ്റ്. ഈ മെഡിക്കൽ ടെസ്റ്റിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഐ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. ഈ ഐ എക്സാമിനേഷൻസിലെല്ലാം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്യാബിൻ ക്രൂ ട്രെയിനിങ്ങിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പവറാണ് കണ്ണിനുള്ളതെങ്കിൽ ഡെഫിനറ്റ്ലി അത് അവർ കണ്ടുപിടിച്ചില്ലെങ്കിലും യു ജസ്റ്റ് ഹാവ് ടു ഡിക്ലെയർ. ദാറ്റ് ഇസ് ദ സേഫസ്റ്റ് വേ. അങ്ങനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ വാട്ട് ഹാപ്പൻസ് ഇസ്, നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ബാക്കിൽ നിങ്ങൾ സ്പെക്ടക്കിൾസ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നവർ മെൻഷൻ ചെയ്തിരിക്കും. എന്നിട്ട് നിങ്ങളൊരു അഡീഷണൽ ഗ്ലാസസ് എപ്പോഴും ഫ്ലൈറ്റിൽ ക്യാരി ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, യു വിൽ ഹാവ് ടു വെയർ യുവർ ഗ്ലാസസ് ഓൺ ബോർഡ്. അതിന് ഒരു പെർട്ടിക്കുലർ സ്റ്റൈൽ ആൻഡ് ഇമേജ് ഗൈഡ് ലൈൻസ് ഒക്കെ എല്ലാ എയർലൈൻസിലും കാണും. ഇത്രയും ഫ്രെയിം ഇങ്ങനെ ആയിരിക്കണം, ഈ ഫ്രെയിമിൻ്റെ കളർ ഇങ്ങനെ ആയിരിക്കണം, ഫ്രെയിമിൻ്റെ വിഡ്ത്ത് ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയുള്ള ചെറിയ സ്റ്റാൻഡേർഡ്സ് ഒക്കെ എല്ലാ എയർലൈൻസിനും അവരവരുടേതായിട്ട് കാണും. സോ ഇഫ് യു ആർ നോട്ട് ഇൻട്രസ്റ്റഡ് ടു വെയർ ദ ഗ്ലാസസ്, യു ക്യാൻ വെയർ കോൺടാക്ട്സ് ആസ് വെൽ. ബട്ട് ഈവൻ ഇഫ് യു ആർ വെയറിങ് ഗ്ലാസസ് ഓർ കോൺടാക്ട്സ്, ഒരു എക്സ്ട്രാ ഗ്ലാസ് നമ്മൾ ക്യാരി ചെയ്തിരിക്കണം എന്നുള്ളത് ഒരു റൂൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള വിഷൻ ഒന്നും വേണമെന്നില്ല ക്യാബിൻ ക്രൂ ആകാനായിട്ട്. കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ചെറിയ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇറ്റ് ഈസ് നോട്ട് എ പ്രോബ്ലം അറ്റ് ഓൾ. സോ ഐ ഹോപ്പ് ദിസ് വീഡിയോ വാസ് യൂസ്ഫുൾ ഫോർ യു ഗൈസ്. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ഇഫ് യു ലൈക്ക് മൈ വീഡിയോ, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ തന്നെ കാണാം. ബൈ.